ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അഗ്നീസ് വേൾഡ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കുക്കിംഗ് വീഡിയോ. ലെറ്റ്സ് മൂവ് ഓൺ. നമ്മൾ ചെയ്യാൻ പോകുന്ന ഓൾ പാർട്സ് ചിക്കൻ കറിയാണ്. ആദ്യം തന്നെ നമുക്ക് മഞ്ഞളിടാം. നന്നായിട്ട് എല്ലാം കഴുകണം കേട്ടോ. എന്നിട്ട് മഞ്ഞളിടാം. തിളച്ച വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് മഞ്ഞളിടാം. പിന്നെ കുറച്ച് മുളക് പൊടി, ശകലം മതി മാരിനേറ്റ് ചെയ്യാൻ. പിന്നെ കറിയിൽ ചേർക്കും. അന്നേരം കൂടുതൽ എരിവും വരും, നല്ല ടേസ്റ്റുമാകും. ഇതിനകത്ത് ഹാർട്ട് ഉണ്ട്, എല്ലാം ഉണ്ട്, ലിവർ ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഇനി ഗരം മസാല, മല്ലിപ്പൊടി, ശകലം മല്ലിപ്പൊടി, പിന്നെ ശകലം ഉപ്പ്. കുറച്ച് വിനെഗർ, മറ്റേ ഇത് മാറാൻ കനപ്പ് അല്ലേ, കനപ്പ് എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി കുറച്ച് വിനെഗർ. നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്ന ഏതാ, പവിഴത്തിലെ എന്ത് വിനെഗർ. പിന്നെ ശകല എണ്ണയും വെളിച്ചെണ്ണ നന്നായിട്ടങ്ങ് തിരുമണം. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഇടുന്നില്ല, അത് കറിക്കകത്തിടാം. മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇവിടുത്തെ ഷെഫ്, പ്രധാന ഷെഫ് ഇതാ. ഇനി ഫ്രീസറിലോട്ടൊന്ന് വെക്കണം, ഫ്രിഡ്ജിലോട്ടങ്ങ് മാറ്റി വയ്ക്കണം. കാരണം ഇതൊന്നും എല്ലാം കൂടെ പിടിക്കാൻ വേണ്ടി വെച്ചേക്കുക. എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് എല്ലാം. കോവയ്ക്ക് സവാളയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടു മാരിനേറ്റ് ചെയ്യുക. സവാള അരിഞ്ഞു, ഉപ്പുണ്ടോ നോക്കാം. ഓ, ഉപ്പില്ല, എരിവില്ല. തേങ്ങ കൊത്തും. ഇനി നമ്മൾ അരി ഇടാൻ പോവാണ്. എണ്ണയിലാട്ടോ, കോവയ്ക്ക് അല്ലേ, മാണി സോറി, എല്ലാരും മാറി നിന്നോ. 3, 2, 1. ഇത് കോവയ്ക്കുള്ള. പിന്നെ നമുക്ക് കോവയ്ക്ക മെഴുക്കുവരട്ടിയും പിന്നെ ചിക്കൻ കറിയും, ഹോൾ പാർട്ട് ചിക്കൻ കറിയും പിന്നെ രസവും. അതിനുള്ള ഉരുളക്കിഴങ്ങ് കൊടുക്കുക. ഇനി ഈ പാനിലോട്ടും ഇടാം എണ്ണ ഇട്ടിട്ട് ഇത് ഒന്ന് മൂപ്പിക്കണം. ഇത് നന്നായി അരിയും മുളകും, ഉണക്കമുളകും ഇട്ടിട്ട് അത് വെട്ടണം. മീൻസ് കീറിയിട്ട് അകത്തോട്ട് ഇങ്ങനെ ഇടണം. 2 എണ്ണം. സോ ടോട്ടൽ 4 ആയി. കോവയ്ക്ക ഇട്ടിട്ടുണ്ട്. നല്ല കോവയ്ക്ക വറുത്തത് പോലെ. എൻ്റെ കയ്യിൽ ആദ്യം തന്നെ നമുക്ക് എണ്ണ ഒഴിച്ച പാത്രത്തിലോട്ട് ചിക്കൻ ഇടാം. നല്ല തണുത്ത ചിക്കൻ. ഇപ്പൊ ഏകദേശം 3 മണിക്കൂറായില്ലേ. നമ്മൾ എപ്പോഴാ ഇട്ട്? 3 മണിക്കൂർ. ടോട്ടൽ 3 മണിക്കൂർ ഇട്ടു. കരളുമുണ്ട്, ഹാർട്ടുമുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം ഇട്ടിട്ട് കാണിക്കാം. നന്നായിട്ടൊന്ന് ഇനി വറുക്കാം.
ഒന്ന് മൊരിഞ്ഞിട്ട് കറി വയ്ക്കാം. മെയിൻ വയൽ നമുക്ക് കോവയ്ക്ക ഓക്കെ ഗൈസ്, ഇപ്പം നമ്മൾ എണ്ണ കഴിച്ചിട്ട് കടുക് പൊട്ടിക്കുകയാണ്. മുളക് കൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടേക്കുക. ഇപ്പം തേങ്ങയും ഇട്ടിട്ടുണ്ട്. അമ്മ കംഫർട്ടബിൾ ഇങ്ങനത്തെ ഒരു തവി കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് വലിയ തവിയൊന്നും എടുക്കാത്തത്. ഇനി നമ്മൾ സവാള ഇടാൻ പോകുന്നു. കുറച്ച് സവാള ഇടുന്നത്. നല്ല ചിക്കനാണ്, ഫ്രഷ്. പിന്നെ ഒരു ടിപ്പ് ഓഫ് ദ ഡേ ഉണ്ട്. നമ്മൾ ഒരു കാര്യം ചെയ്തിട്ടും ഒരു പാത്രം ഫ്രീ ആയാൽ അത് നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വെക്കണം, അവിടെ തന്നെ വെക്കണം. നമ്മളൊരു ഇങ്ങനത്തെ ഒരു കളർ ആകുമ്പോൾ നല്ലൊരു മണം വരും, നല്ലൊരു ഗോൾഡ് കളറാകും, ഒരു ബ്രൗണിഷ് ഗോൾഡ്. ഓക്കെ, ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് മീറ്റ് പൗഡർ ഇടും, മീറ്റ് മസാല. ചിക്കൻ അല്ല, ചിക്കൻ മസാല എങ്ങനെ വെച്ചിട്ടും. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടി. അമ്മ ഇത് എല്ലാം തട്ടി കൂട്ടിയിടുവാണല്ലോ. എല്ലാം പൊടിയുടെ പച്ചമണം അങ്ങ് പോകുമ്പോ അങ്ങനെ വരെ അത്ര വരെ ഒന്ന് വറക്കണം. ഹലോ, തക്കാളി സോറി ഉരുളക്കിഴങ്ങ് തക്കാളിയോ ആദ്യം തന്നെ തക്കാളി നന്നായിട്ട് അങ്ങ് വഴറ്റണം. തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളം ഒന്ന് ഇടണം. തിളപ്പിച്ച് വേണോ? ഇനി മൂടി വെക്കണം. നോക്കിക്കേ, ഇനി ഈ ഉരുളക്കിഴങ്ങ് അങ്ങനെ പൊട്ടണം. നല്ലൊരു കളറായിട്ടുണ്ട് അന്നേരം. ഇനി നമ്മുടെ മെയിൻ സാധനം ചിക്കൻ പാർട്സ് അതങ്ങനെ ഇടുമ്പോൾ ഇതങ്ങനെ വന്ന് പോകും. പിന്നെ അതിലത്തെ ഒരു നീരുകളുണ്ടല്ലോ, അതും കൂടെ ചേർത്താൽ നല്ല ചിക്കൻ കറി. വെള്ളം ഒന്ന് ഒഴിക്കണം. ഇനി ആ വെള്ളം ഇതിനകത്ത് തന്നെ ചിക്കൻ കാട്ടി ബാക്കി വെള്ളം. അതെ, ഞാനും അമ്മയും ഒഴികെ ആരും വെളുത്തുള്ളി കഴിക്കാറില്ല. അതുകൊണ്ട് ഒത്തിരി വെളുത്തുള്ളി ഇതിനകത്ത് ഇടുന്നില്ല, ഒട്ടും ഇട്ടിട്ടില്ല. ബാക്കി എല്ലാവരും ഇവിടെ എന്താണ് വെജ്. ബാക്കി എല്ലാവരും ഇവിടെ വെജാണ്, ഞാനും അമ്മയും മാത്രം നോൺ വെജ്. ഇനി നമുക്ക് ചിക്കൻ കറി നോക്കാം. ഓ കൊള്ളാം, പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഉരുളക്കിഴങ്ങ് വെന്തിട്ടില്ല. കണ്ടോ, ഇത് എപ്പോൾ റെഡി ആവും അമ്മ? നല്ല ചിപ്സ്, സൂപ്പർ സാധനമാണ്. പക്ഷെ എരിവുണ്ട്, പക്ഷെ നല്ല. ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ബൈ ബൈ.